ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DrBindu കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഈ മഴക്കാലം വന്നു തുടങ്ങി കുട്ടികളുടെ സ്കിന്നെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മഴക്കാലമാകുമ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും വരും? ഈർപ്പം വരും. ഈർപ്പം എവിടെയൊക്കെ നിൽക്കും? തൊലിയിൽ, വിരലുകളുടെ ഇടയിൽ, സ്കിന്നിൽ, തലയിൽ ഒക്കെ ഈർപ്പം നിന്നിട്ട് ഫംഗസ് ഇൻഫെക്ഷൻ വരും. തൊലി ഡ്രൈ ആയി പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ചൊറിച്ചിൽ വരും. കുട്ടികൾ മഴവെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ ചൊറിച്ചിലൊക്കെ വരും. കുട്ടികൾ മഴക്കാലത്ത് മഴവെള്ളത്തിൽ കളിക്കട്ടെ, അതിന് ഞാൻ ഒരിക്കലും എതിര് പറയില്ല. പക്ഷെ അതുവഴി വരുന്ന സ്കിന്നിന് പ്രോബ്ലംസിന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മതിയാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പിട്ട് തന്നെ ഇറക്കാൻ നോക്കുക. ചിലപ്പോൾ ചില ആൾക്കാർ ചെരുപ്പൊന്നും ഇല്ലാണ്ട് വെള്ളത്തിൽ കളിക്കും. അങ്ങനെ കളിക്കുന്നുണ്ടെങ്കിൽ കളിച്ചോട്ടെ. കളിച്ചെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ചെരുപ്പും കാലുകളും ഒക്കെ നല്ല വൃത്തിയിൽ, ഏറ്റവും നല്ലത് കുളിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കാലുകളൊക്കെ നന്നായി വൃത്തിയിൽ കഴുകിച്ച ശേഷം കയറ്റുക. എന്നിട്ട് നന്നായിട്ട് സ്പഞ്ച് ചെയ്തെടുക്കണം. ഡ്രൈ ആക്കി വെക്കണം. ഡ്രൈ ആക്കി വെക്കാത്തതുകൊണ്ടാണ് ഈ ഇടയിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ കയറുന്നത്. പിന്നെ അതിൽ നിങ്ങൾക്ക് പൗഡർ ഇടണമെന്ന് ചോദിച്ചാൽ ജനറലി പൗഡർ ഒഴിവാക്കുന്നതാണ് നല്ലത്. പൗഡർ അത്ര നമ്മളൊട്ടും അഡ്വൈസ് ചെയ്യാറില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ വാസലിൻ പോലത്തെ സാധനങ്ങളോ ആ ഇടുക്കുകളിൽ വരാണ്ടിരിക്കാൻ കൊടുക്കാം. അല്ല, കുഞ്ഞിൻ്റെ കാലിൻ്റെ അറ്റമൊക്കെ വിണ്ട് കീറുന്നുണ്ട്, അല്ലെങ്കിൽ ചർമ്മം കുറച്ച് ഡ്രൈ ആവുന്നുണ്ട് എന്നൊക്കെ തോന്നുവാണെങ്കിൽ അതിന് ഡോക്ടർ നിർദ്ദേശിച്ച രീതിയിലുള്ള മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടാവും, അത് തേക്കാം. അല്ലെങ്കിൽ കുട്ടിക്ക് നിങ്ങൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന മോയ്സ്ചറൈസിങ് ക്രീമും നന്നായിട്ട് തേക്കാം. മോയ്സ്ചറൈസിങ് ക്രീം തേക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും കുറച്ചൊരു വെറ്റായിരിക്കണം, ഒരു നനവുണ്ടായിരിക്കണം. ആ നനവിനെ ലോക്ക് ചെയ്യാണ് മോയ്സ്ചറൈസിങ് ക്രീം ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി കൊടുത്തിട്ട് ചെറിയ ഈർപ്പത്തോടു കൂടി ഈ മോയ്സ്ചറൈസിങ് ക്രീം നന്നായിട്ട് തേക്കണം. ഇതാണ് നമ്മുടെ സ്കിൻ കെയർ പറയുന്നത്. രാവിലെയും വൈകുന്നേരം മോയ്സ്ചറൈസിങ് ക്രീം തേക്കണം. എപ്പോഴും ഡ്രൈ ആക്കി വെക്കാൻ നോക്കണം. തുടയിടുക്കുകളാണ് എപ്പോഴും നമ്മുടെ അടുത്ത് കുട്ടികൾ കൊണ്ടുവരുമ്പോൾ അവിടെ ഇങ്ങനെ പൊട്ടി മുറിവായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന അണ്ടർവെയർസ് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അറ്റം നല്ല ഇങ്ങനെ കട്ടിയുള്ളതാവരുത്, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത്. അണ്ടർവെയർസിൻ്റെ ആ തുടയോട് വരുന്ന ആ ഭാഗം കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. കാരണം അതാണ് ഒരഞ്ഞിട്ട് അവിടെയാണ് ബുദ്ധിമുട്ടുകളൊക്കെ എസ്പെഷ്യലി പെൺകുട്ടികൾക്കൊക്കെ, ടീനേജ് പെൺകുട്ടികൾക്കൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ നോക്കുക. വൈകുന്നേരം വന്നാൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട്, അതുകൊണ്ട് അവരോട് കഴുകാൻ പറയാം. ഏറ്റവും നല്ലത് ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിൽ ഇരിക്കാൻ പറ്റുമെങ്കിൽ അത് ഇരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ പറ്റില്ലെങ്കിൽ ഉപ്പുവെള്ളം വെച്ച് കഴുകിയിട്ട് ആ ഏരിയ നല്ല ഡ്രൈ ആക്കി വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും തേക്കാം. ഇതാണ് നമ്മൾ ആ തുടയെടുക്കേണ്ട കാര്യം. പിന്നെയാണ് തലയുടെ കാര്യം. തലയിൽ നന്നായി ഡാൻഡ്രഫ് വരാൻ ചാൻസ് ഉള്ള ഒരു സമയമാണിത്. അപ്പോൾ മുടി രാവിലെ ഷോൾ ഇടുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ തല കഴുകുന്ന ഒഴിവാക്കുക. കാരണം ആ തണുപ്പോട് കൂടിയാണ് തല ചുറ്റി പോകണത് എന്നുണ്ടെങ്കിൽ അതെന്തായാലും ഈർപ്പവും പെയിനും ഡാൻഡ്രഫും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് തല കഴുകാതെ ദേഹം മാത്രം കഴുകി സ്കൂളിലേക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഫ്രഷ് ആയിട്ട് കുളിക്കുക. എന്നിട്ട് ഹെയർ എയർ ഡ്രൈ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. മെഷീൻസ് വെച്ചോ ഹീറ്റ് വെച്ചോ ഡ്രൈ ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക. നല്ലതല്ല കുട്ടികൾക്ക്. പൊതുവെ എയർ ഡ്രൈ ചെയ്യാൻ വെക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ മസാജ് ചെയ്യുന്നത് വീക്ക്ലി ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ലിമിറ്റ് ചെയ്യും. എപ്പോഴും എണ്ണയൊക്കെ നിൽക്കുമ്പോൾ ഈർപ്പം കൂടി ആവുമ്പോൾ കൂടുതലും താരൻ വരാനും പെയിന് കൂടുതൽ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് സ്കിൻ കെയറിലെയും ഹെയർ കെയറും മഴക്കാലത്ത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കമൻസോ ഉണ്ടെങ്കിൽ ചോദിക്കും. നമുക്കതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ടിൽ ദെൻ ബൈ ആൻഡ് ടേക്ക് കെയർ.